ആധുനിക ജീവിത ശൈലിയിൽ ജീവിക്കുന്നവർ പ്രകൃതിയിൽ നിന്ന് അകന്നു പോകുന്നു. മണ്ണിനെയും സസ്യങ്ങളെയും പക്ഷിമൃഗാദികളെയും സ്നേഹിക്കുന്നത് കൊണ്ട് എന്ത് നേട്ടം എന്ന് ചോദിക്കുന്നവരാണ് കൂടുതൽ. പ്രകൃതിയിൽ നിന്ന് അകന്നു ജീവിക്കുമ്പോൾ പണം ആവശ്യത്തിലേറെ നേടാനും സമ്പാദിക്കാനും കഴിയുമെന്ന് പറയുന്നവരും കുറവല്ല. ജീവിക്കാൻ പണം വേണം. പണത്തിനായി ജീവിക്കുമ്പോൾ മാനസിക പിരിമുറുക്കം കൂടുന്നു, ശാരീരിക ബുദ്ധിമുട്ടുകൾ വർദ്ധിക്കുന്നു. നമ്മുടെ ശരീരത്തിലെ പോസിറ്റീവ് എനർജി നഷ്ടപ്പെട്ട് തളർന്നു പോകുന്നു. പിന്നെ ആശുപത്രികൾ, മരുന്നുകൾ, പണച്ചെലവുകൾ ഏറെ. കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പണത്തിൻ്റെ നല്ലൊരു പങ്കും മരുന്നിനും മറ്റുമായി ചെലവിടുന്നു. ഇതിൻ്റെ ചെറിയൊരു അംശം മതി പ്രകൃതി സൗഹൃദത്തോടെ ജീവിക്കാൻ. മാനസിക ഉല്ലാസം, ശാരീരിക വ്യായാമം, ശുദ്ധവായു കൂടുതലായി ശ്വസിക്കുന്നത് മൂലം ശരീരത്തിനും മനസ്സിനും ഉണർവ്, നാം ഫ്രഷായി മാറുന്നത് പ്രകൃതി സൗഹൃദത്തിലൂടെ മാത്രമാണ്. മനുഷ്യന് പ്രകൃതി സൗഹൃദത്തിൻ്റെ ഗുണങ്ങൾ പകർന്നു നൽകുന്ന ചെറിയൊരു പാർക്കാണ് കൗതുക പാർക്ക്. ചാലക്കുടി പോട്ടയിലുള്ള പനമ്പള്ളി കോളേജിന് പിറകിലായിട്ടാണ് ഈ മനോഹര ഉദ്യാനം. ഒരു വനത്തിൻ്റെ മാതൃകയിൽ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ചെറിയ പാർക്ക്. വിവിധ സസ്യങ്ങളും വൃക്ഷങ്ങളും പക്ഷികളും ചെറുജീവികളും മത്സ്യങ്ങളുമെല്ലാം ഒരുമയോടെ വളരുന്ന സുന്ദരഭൂമി. കാർഷിക മേഖലയിലുള്ളവർ കണ്ടുപഠിക്കേണ്ട ജീവിത രീതി. പരസ്പരം സഹകരിച്ച് സൗഹൃദത്തോടെ വളരുകയും ജീവിക്കുകയും ചെയ്യുമ്പോൾ നഷ്ടങ്ങൾ ഇല്ല, ചെലവുകളും കുറവാണ്. സൗഹൃദപരമായ കാർഷിക രീതി ഒരുക്കിയാൽ ഇന്നത്തെ വളരെ ഉയർന്ന ചെലവുകൾ കുറയ്ക്കാൻ ഒരു കർഷകന് കഴിയുമെന്ന് ഈ പാർക്കിലെത്തുമ്പോൾ മനസ്സിലാകും. സൂക്ഷ്മമായി പാർക്ക് ചുറ്റിക്കണ്ടു വരുമ്പോൾ പുതിയ ആശയങ്ങൾ മനസ്സിൽ ഉദിക്കും. ആശയങ്ങളെ വികസിപ്പിച്ചെടുത്ത് അത് പ്രവൃത്തിയിൽ കൊണ്ടുവരുമ്പോഴാണ് നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിയുന്നത്. പ്രകൃതിയോട് ചേർന്ന് കൃഷി ചെയ്യുമ്പോൾ മനസ്സിനും ശരീരത്തിനും സൗഖ്യം ലഭിക്കുന്നു. അഗ്രി ഹോർട്ടിക്കൾച്ചർ തെറാപ്പി പഠിക്കാനും ഈ ഉദ്യാനം സഹായകമാണ്. ജീവിതത്തിലെയും തൊഴിലിലെയും നിരവധി പ്രശ്നങ്ങൾ മൂലമുണ്ടായിട്ടുള്ള മാനസിക പിരിമുറുക്കവും ടെൻഷനും ക്ഷീണവും തളർച്ചയുമെല്ലാം അല്പനേരത്തിനുള്ളിൽ ശരീരത്തിൽ നിന്ന് അകറ്റി ശരീരത്തിന് പുതിയൊരു ഊർജവും മാനസിക സന്തോഷവും നൽകുന്ന ഒരിടമാണ് ഇത്. ഹോർട്ടിക്കൾച്ചർ തെറാപ്പിക്ക് അനുയോജ്യം. നമ്മുടെ നാടിനെ കൂടുതൽ അറിയാനും കാർഷിക മേഖലയിൽ ഉപയോഗിച്ചിരുന്ന വസ്തുക്കൾ കാണാനും സാധിക്കുന്നു. പുരാതന മനുഷ്യർ ജീവിച്ചിരുന്ന ഗുഹകളുടെ മാതൃകയും നമുക്കിവിടെ കാണാൻ കഴിയും. ഒരു കിണറിൽ ഇറങ്ങിയാൽ മീനുകളെ കാണുകയും അതിനോട് ചേർന്നുള്ള ഗുഹയിലൂടെ നടന്ന് മറ്റൊരു കിണറിൽ എത്തുകയും ചെയ്യുന്നു. ആ കിണറിനെ മൂടിയതുപോലെ പന്തലിച്ചു നിൽക്കുന്ന ആൽമരം. ഈ ആൽമരത്തിൻ്റെ വേരുകൾക്ക് ഇടയിലൂടെ മുകളിലേക്ക് കയറി വരാം. ആൽമരത്തിൻ്റെ വേരുകൾ ഉപയോഗിച്ച് നിർമ്മിച്ചിരിക്കുന്ന ജീവനുള്ള ഏറുമാടം. അതിലേക്ക് കയറാനും ഇറങ്ങാനുമുള്ള ഏണിയും വേരുകൾ കൊണ്ട് തന്നെ നിർമ്മിച്ചിരിക്കുന്നു.
ഒന്നിനെയും പേടിക്കാതെ പറമ്പിലൂടെ കൊത്തിപ്പറിക്കി നടക്കുന്ന വിവിധതരം കോഴികളും താറാവുകളും മറ്റും കൗതുകം പകരുന്നവ തന്നെ. പ്രകൃതിയുടെ ആവാസ വ്യവസ്ഥയെ കണ്ടുപഠിക്കാൻ മരങ്ങളുടെ ഇലകൾ നിലത്ത് വീണ് അഴുകി മണ്ണാകുന്നു. സഞ്ചാരികൾക്ക് നടക്കാൻ പ്രത്യേക വഴികൾ. വിവിധതരം പക്ഷികളെയും മുയലുകളെയും എലികളെയുമെല്ലാം ഈ പാർക്കിൽ കാണാം. പാമ്പുകളെ കണ്ടാൽ ഉപദ്രവിക്കാതെ മാറിപ്പോകണം. ഒരേക്കറോളം വരുന്ന സ്ഥലത്ത് ജാതിയും തെങ്ങും മാവുമെല്ലാം ഉണ്ട്. മനോഹരമായി ഒരുക്കിയിരിക്കുന്ന പാർക്കിൽ കുട്ടികൾക്ക് കളിക്കാനും സൗകര്യമൊരുക്കിയിട്ടുണ്ട്. മത്സ്യങ്ങൾ നിറഞ്ഞ വ്യത്യസ്ത തരത്തിലുള്ള ജലാശയങ്ങൾ ഈ പാർക്കിൻ്റെ പ്രത്യേകതയാണ്. വർഷങ്ങൾക്ക് മുമ്പ് കൗതുക പാർക്കിന് തുടക്കമിടുമ്പോൾ ഭ്രാന്തനെന്ന് വിളിച്ചവർ ഇന്ന് അഭിനന്ദിക്കുന്നു. വിദേശത്തു നിന്നും സ്വദേശത്തു നിന്നുമായി നിരവധി അംഗീകാരങ്ങൾ നേടിയ വർക്കിയുടെ വിയർപ്പിൻ്റെ വിലയാണ് ഈ പാർക്ക്. പ്രകൃതിയിൽ നിന്ന് അകന്നു പോകുന്നവരെ പ്രകൃതിയിലേക്ക് അടുപ്പിക്കുക, പ്രകൃതി സൗഹൃദ കൃഷിരീതിയുടെ ഗുണങ്ങൾ പറഞ്ഞു കൊടുക്കുക, രോഗങ്ങളെ അകറ്റി ആയുസ് വർദ്ധിപ്പിക്കുവാൻ സഹായിക്കുക തുടങ്ങിയ ലക്ഷ്യത്തോടെ വർക്കി ഓരോന്നിനെയും പരിചയപ്പെടുത്തുന്നു. വിദ്യാർത്ഥികൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ് ഇത്. പ്രകൃതിയെ തൊട്ടറിയാനും മനസ്സിലാക്കാനും ഈ ഉദ്യാനം സഹായിക്കുന്നുണ്ട്. മണ്ണിൻ്റെയും സസ്യങ്ങളുടെയും ഗുണങ്ങൾ, അവ നൽകുന്ന സൗഹൃദ അന്തരീക്ഷം ഇവയെല്ലാം കണ്ടുപഠിക്കാനും ആദ്യകാല മനുഷ്യരുടെ പ്രകൃതി സൗഹൃദ ജീവിത രീതി മനസ്സിലാക്കാനും സഹായിക്കുന്ന ചെറിയൊരു ഉദ്യാനമായി ഇതിനെ കാണാം. പ്രകൃതിയിൽ നിന്ന് അകലുന്ന പുത്തൻ തലമുറയെ പ്രകൃതി സൗഹൃദ ജീവിതത്തിലേക്ക് തിരികെ എത്തിക്കാൻ ഈ ഉദ്യാനം സഹായകമാകുന്നു.